നമസ്കാരം. സംസ്ഥാനത്ത് ലോക്ക്ഡൗൺ തുടരുകയാണ്. കോവിഡ് വ്യാപനം അതിരൂക്ഷമായതിനെ തുടർന്നാണ് സർക്കാർ 9 ദിവസത്തെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചത്. അനാവശ്യമായി പുറത്തിറങ്ങുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. അവശ്യ സർവീസുകൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കാൻ അനുമതി നൽകിയിട്ടുള്ളത്. കർശന നിയന്ത്രണങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലോക്ക്ഡൗൺ ദിനങ്ങളിൽ പൊതുഗതാഗതം ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാ വിധത്തിലുമുള്ള കൂട്ടം ചേരലുകൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാവിലെ 6 മുതൽ വൈകുന്നേരം 7:30 വരെ അത്യാവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ തുറന്ന് പ്രവർത്തിക്കും. ഹോട്ടലുകളിൽ ഇരുന്ന് ആഹാരം കഴിക്കാൻ കഴിയില്ല. ഹോം ഡെലിവറി മാത്രമാണ് ഉണ്ടായിരിക്കുക. അന്തർജില്ലാ യാത്രകൾ ഒഴിവാക്കാൻ കഴിയാത്തവർ എല്ലാ വിശദാംശങ്ങളും അടങ്ങുന്ന സത്യവാങ്മൂലം കയ്യിൽ കരുതിയിരിക്കണം. വിവാഹവും മരണാനന്തര ചടങ്ങുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നവരും സത്യവാങ്മൂലം കയ്യിൽ കരുതണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ കോവിഡ് ജാഗ്രതാ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്റ്റർ ചെയ്യാത്തവർ സ്വന്തം ചെലവിൽ 14 ദിവസം ക്വാറന്റൈനിൽ കഴിയണം. സംസ്ഥാനത്തെ സർക്കാർ ഓഫീസുകൾ പൂർണ്ണമായി അടച്ചിട്ടിരിക്കുകയാണ്. ബാങ്കുകൾ 1.5 ദിവസങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. സംസ്ഥാനത്ത് പൊതുഗതാഗതം പൂർണ്ണമായി നിർത്തിവച്ചിരിക്കുകയാണ്. കോവിഡ് വാക്സിനേഷന് വേണ്ടിയും സ്വന്തം വാഹനത്തിൽ പോകാം. സ്വകാര്യ വാഹനങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ജനങ്ങൾ പൂർണ്ണമായി ലോക്ക്ഡൗണിനോട് സഹകരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. വീട്ടു സാധനങ്ങൾ വാങ്ങാനെത്തിയവരും അവശ്യ സർവീസുകളിൽ ജോലി ചെയ്യുന്നവരുമാണ് രാവിലെ മുതൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. സംസ്ഥാനത്തെ ആരാധനാലയങ്ങളിലും ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. ലോക്ക്ഡൗണിൽ കുടുങ്ങിയ യാത്രക്കാരെയും ടൂറിസ്റ്റുകളെയും പ്രവേശിപ്പിക്കാൻ ഹോട്ടലുകൾക്കും ഹോംസ്റ്റേകൾക്കും അനുമതി നൽകിയിട്ടുണ്ട്. ലോക്ക്ഡൗണിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ക്രമീകരണങ്ങൾക്കുമായി 25,000-ത്തോളം പോലീസുകാരെയാണ് സംസ്ഥാനത്ത് വിന്യസിച്ചിരിക്കുന്നത്. അതിനിടെ കേരളത്തിലോടുന്ന 44 ട്രെയിനുകൾ കൂടി റെയിൽവേ റദ്ദാക്കി. ദീർഘദൂര സർവീസുകളും ഇവയിൽപ്പെടുന്നു. കേരളത്തിനൊപ്പം 11 സംസ്ഥാനങ്ങളാണ് പൂർണ്ണമായി അടച്ചിട്ടിരിക്കുന്നത്. ഡൽഹി, ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, കർണാടക, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിലാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർണാടകയിൽ ഈ മാസം 24 വരെ ആണ് ലോക്ക്ഡൗൺ നീട്ടിയിരിക്കുന്നത്. ഗോവയിൽ 4 മുതൽ 15 ദിവസം ലോക്ക്ഡൗണാണ്. നേരത്തെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച പല സംസ്ഥാനങ്ങളിലും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് കുറഞ്ഞത് ആശ്വാസകരമാണ്. രണ്ടാം തരംഗം ഗുരുതരമായ പ്രശ്നം സൃഷ്ടിച്ച ഡൽഹിയിലും ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ ഓക്സിജൻ പ്രതിസന്ധിയും കുറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ വൻതോതിൽ കുറവ് വന്നിട്ടുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.